ഞാൻ ബി എക്ക് പഠിച്ചോണ്ടിരുന്നു ഇപ്പൊ പഠിക്കുന്നില്ല ഇപ്പൊ പ്രണയിച്ചു നടക്കുന്നു അതുകൊണ്ട് പ്രണയിച്ചുകൊണ്ട് നടക്കുന്നു ഇതൊരു തൊഴിലെന്തൊക്കെയോ എടാ പ്രണയിക്കുന്ന ഒരു തൊഴിലല്ല നമ്മളൊക്കെ പഠിക്കുന്നതിനിടയിൽ കൂടി അല്ലെങ്കിൽ ജോലി ചെയ്യുന്നതിനിടയിൽ കൂടി ഒന്ന് പ്രേമിക്കും ഇത് പ്രേമിക്കാനായിട്ട് എന്താ നിന്റെ തൊഴില് പ്രേമിക്കുന്നു ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യക്കാരനായ ഒരു പൗരൻ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോ പ്രേമിക്കുന്നു എന്ന് പറഞ്ഞത് പ്രേമിക്കുന്നു നീ ഇവിടെ എന്തിനു വന്നേ ഇവിടെ ഇവിടെ സത്യം പറയും ഈ ഗാന്ധി പാർക്കിൽ നിന്ന് വന്നേ സിനിമയാണോ വന്നത് പത്മനാഭ തിയേറ്ററിൽ പക്ഷേ നിനക്ക് സിനിമ കണ്ടിട്ട് പോയാ പോരടേ സിനിമ കണ്ടിട്ട് പോയപ്പോ ഇവിടെ പരിപാടി നടക്കുന്നുണ്ട് അപ്പൊ ഞാൻ വെറുതെ വിടുവോ ഏത് സിനിമ കണ്ടത് നിങ്ങൾ ഏത് സിനിമ കണ്ടത് ദൈവമേ കഴുതോളാം കെ കുമാർ ആകണം കെ കുമാർ ആയോ ആകാറായി ആണോ ഞാൻ കാര്യം പറയട്ടെ കണ്ട സിനിമ പോലും അവന് ഓർമ്മയില്ല അതായത് അവൻ സിനിമ കാണാനല്ല നീ സത്യത്തിൽ എന്തിനാണ്ടേ പോയത് സിനിമ മാത്രം കാണാനാണ് പോയത് എന്നിട്ട് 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 കണ്ടിട്ട് ഇങ്ങോട്ട് വന്നപ്പം ഇവിടെ നടക്കുന്നുണ്ട് അപ്പൊ പിന്നെ ഞാൻ അങ്ങ് കയറി പൊളിച്ചടിക്കും നീ എത്ര ടിക്കറ്റ് എടുത്തു രണ്ടെണ്ണം പിന്നെ ഒരാൾക്ക് എന്തിനു രണ്ട് ടിക്കറ്റ് രണ്ടുപേർക്ക് രണ്ട് ടിക്കറ്റ് വേണമല്ലോ തുടങ്ങിയെന്ന് വെച്ചാ ഒരു അഞ്ചാറ് മാസം മുമ്പ് ആറ് മാസോ ആറ് മാസേ ആയുള്ളൂ പക്ഷെ ഒരു രണ്ടു വർഷത്തിന്റെ പവറുണ്ട് ആണോ കഥ വരട്ടെ കഥ വരട്ടെ ആറാറ് മുപ്പത്തി വെച്ച് കണ്ട് ആദ്യം കൊച്ചിനെ നീ എവിടെ വെച്ച് ഇവിടുത്തെ ബസ് സ്റ്റോപ്പിൽ വെച്ച് തന്നെ കണ്ട് അങ്ങനെ കണ്ട് ഈസ്റ്റ് തോട്ടി ബസ് സ്റ്റോപ്പിൽ ഞാൻ ഇങ്ങനെ ജോലി കഴിഞ്ഞ് ഇങ്ങനെ വന്നിരിക്കുന്നു ജോലി എന്തിനൊക്കെ പ്രേമല്ലേ എന്റെ ജോലി പ്രേമാണെങ്കിലും നമുക്ക് ജീവിക്കണ്ടേ വല്ല ചോറല്ലേ കഴിക്കണം അതാണ് ഞാൻ നിന്റെ അടുത്ത് ആദ്യം ചോദിച്ചത് ആണോ ആ തൊഴിൽ എന്താണ് നിന്റെ അങ്ങനെയൊന്നുമില്ല ഹോട്ടലിൽ പോകും എ സി വർക്ക് ചെയ്യും എ സി അല്ലെങ്കിലും വർക്ക് ചെയ്യും ഹോട്ടലിൽ ആൾക്കാരും പോകും ഹോട്ടലിൽ ആൾക്കാരും പോകും ഹോട്ടലിൽ എന്ത് ചെയ്യും ഹോട്ടലിൽ ഉണ്ടാക്കാൻ അറിയോ ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ അറിയത്തില്ല സപ്ലൈ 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 നന്നായിട്ട് സപ്ലൈ ചെയ്യാൻ അറിയോ സ്ഥിരമായിട്ട് പോകും നീ സ്ഥിരമായിട്ട് പോകും ഇന്ന് പോയില്ല സ്ഥിരമായിട്ട് പോകാൻ പോകുന്നവൻ എന്തിനാണ് ഇന്ന് പോവാണ്ടിരിക്കുന്നത് അല്ല ഇന്ന് പിന്നെ ഞാൻ കറങ്ങാൻ വരണ്ടേ ജീവിക്കണ്ടേ അതും ജീവിതമാണോ ഇന്റെ അപ്പൊ മറ്റേതോ കുറച്ച് ഊണിക്കുന്ന അതും ജീവിതമാണെന്ന് അല്ല ഡെയിലി ശമ്പളമായിട്ട് കുഴപ്പമില്ല നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം നീ മാത്തു നീ കഥയില് ട്വിസ്റ്റ് ഉണ്ടാക്കരുത് അവനോട് ജോലിയുടെ കാര്യം ചോദിക്കരുത് അവന്റെ ജോലി ഇപ്പൊ പ്രണയമാണ് അത് പറയും അപ്പൊ ബസ് സ്റ്റോപ്പിൽ കണ്ടു അഞ്ചാറ് മാസം മുമ്പ് കണ്ട് ആ അഞ്ചാറ് മാസം മുമ്പ് കണ്ട് കണ്ടപ്പോ എന്റെ ശനിദശ തുടങ്ങി ശനിദശ തുടങ്ങി അങ്ങനെ പൈസ ശേഖരിച്ചു തുടങ്ങി പിന്നെ ഒരു 5000 ഒക്കെ ആകുമ്പോ നേരം കറങ്ങാൻ പോകും ആ പിന്നെ ജോലിക്ക് പോകും പൈസ കിട്ടുമ്പോ കറങ്ങാൻ പോകും 5000 കിട്ടി ഇന്നലെ 5000 ഇല്ല 1500 2000 ഒക്കെ കിട്ടി അപ്പൊ അത് തീർന്നു എപ്പാ തീർന്നേട്ട 10 പൈസ ഇല്ല കയ്യിൽ ഈ 2000 രൂപയ്ക്ക് എന്താ പരിപാടി ഗാന്ധി പാർക്കാണ് പറ്റിയ സ്ഥലം ഉച്ചവരെ ഇവിടെ ഇരിക്കാം കപ്പലണ്ടി മേടിച്ചുകൊണ്ട് 50 രൂപ കപ്പലണ്ടി മേടിക്കണമെങ്കിൽ 50 രൂപ വേണ്ടേ ആ പൈസ വേണം പക്ഷേ ഇല്ല അപ്പൊ അത് പോരെ ബാക്കി 2000 എവിടെ ബാക്കി 2000 സിനിമ കണ്ടു 2000 രൂപയുടെ ടിക്കറ്റ് ആണ് പിന്നെ എല്ലാം കഴിച്ച് ബാക്കി കുറച്ച് പൈസ ഉണ്ട് ബിരിയാണി കഴിച്ചോ പിന്നെ ഐസ്ക്രീം കഴിച്ചോ ഐസ്ക്രീം കഴിച്ചില്ല ഫ്രൂട്ട് സാലഡ് അതൊന്നും കഴിച്ചില്ല പിന്നെ ബാക്കി എല്ലാം കഴിച്ച് ഈ ബാക്കി കാശി ഫിപ്പ് കൊടുത്ത പിന്നെ ഇല്ല എന്റെ കുറച്ചുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പൈസ ഉണ്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ ഈ അവളിലേക്ക് നീ അനുരക്തനാകാനുള്ള കാരണം എന്തായിരുന്നു അതൊന്നും അവൻ അറിഞ്ഞൂടാ എങ്ങനെ സംഭവം അങ്ങനെ പറ സെറ്റായത് കണ്ടു നമ്മള് സാധാരണ പോലെ തന്നെ ഫോൺ നമ്പർ കൊടുത്ത് വിളിക്കുക പോവുക കാണുക ഒരാളെ പെട്ടെന്ന് ഫോൺ നമ്പർ ഇല്ല കണ്ട് നമ്മൾ ഇങ്ങോട്ട് നോക്കിയപ്പോ അവര് നോക്കൂലേ അങ്ങനെ നോക്കിയപ്പോ ചിരിച്ച് നോക്കി ചിരിച്ച് ബാക്കി ചിരിച്ച് അങ്ങനെ ഓക്കെ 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 ഇന്നത്തെ അത്രയും മതി അപ്പൊ തന്നെ സെറ്റ് ആവും അങ്ങനെ സെറ്റായി എന്നിട്ട് ഇത് എങ്ങനെ നീ മുന്നോട്ട് കൊണ്ടുപോകുന്നു അതാണ് മെനക്കേട് കട്ടിരിക്കണുണ്ട് പക്ഷേ ചങ്ക് കൂടെ വരുമോ ചങ്ക് പിന്നെ വിളിച്ചാ കൂടെ വരും എവിടെ നിറഞ്ഞൂടാ എവിടെയും കാണും അതല്ല അവസാനം നമ്മൾ അവസാനം സീരിയസ് ആയിട്ട് വിളിക്കുമ്പോ ഇത് എന്നെ പറഞ്ഞ ഇല്ല ഇല്ല പറ അങ്ങനെ മോശം പറയൂല്ല വരും വരൂ ഓ കുട്ടിക്ക് ജോലി ഇസ്തിരിപ്പെട്ടിടുന്ന കമ്പനിയിലല്ല അല്ല കുട്ടിക്ക് തുണികടയിലാണ് ജോലി ഇസ്തിരിപ്പെടുന്ന കമ്പനിയിലല്ല ജോലിയുള്ള കുട്ടിയാണ് പിന്നെ തിരക്കാടില്ലടാ മുത്തേ ഇവന് ജീവിക്കണ്ടേ അവന് പ്രേമല്ല ജോലി അതന്നെ അപ്പൊ പെങ്കുച്ചിന് ജോലി ഇല്ലാണ്ട് ഇവന് ജീവിക്കാൻ പറ്റുമോ പിന്നെ അവള് നമ്മളെ ചെലവ് നോക്കേണ്ടത് ഭാവിയില് നീ അവള് ജോലി ചെയ്യുന്ന തുണികടയിൽ പോയിട്ട് എത്ര തവണ ടൗൽ വാങ്ങിച്ചിട്ടുണ്ട് പറ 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 ഇല്ല വാങ്ങിച്ചിട്ടില്ല പിന്നെ അവരെ കടയിൽ ഹിന്ദിക്കാരന്മാരാണ് നമ്മളെ കയറ്റൂല അതെ ഇവന്റെ മറ്റേ ഫോട്ടോ ഒട്ടിച്ചിട്ടുണ്ട് ലുക്കൌട്ട് നോട്ടീസ് ഉണ്ട് ലുക്കൌട്ട് നോട്ടീസ് അവിടെ ഒട്ടിച്ചിട്ട് ഈ ഫോട്ടോയിൽ കാണുന്ന ഇവനെ കണ്ടാൽ കടയിൽ കേറ്റരുത് മലയാളി അവസാനം അതെ നമുക്ക് പറഞ്ഞു തീക്കായിരുന്നു ഇപ്പൊ ഇന്ത്യയല്ലേ എന്ത് ചെയ്യാൻ പറ്റും പക്ഷെ എന്ത് ചെയ്യാൻ പറ്റൂടെ എന്ത് ചെയ്യാൻ പറ്റും ഒന്നും ചെയ്യാൻ പറ്റൂല ഒന്നും ചെയ്യാൻ പറ്റൂല ഈ ക്വസ്റ്റിന്റെ കാര്യത്തിലേ നിനക്ക് ഇങ്ങനെ ഭയങ്കര ആത്മവിശ്വാസം ഉള്ള കാരണം എന്തായിരുന്നു ആത്മവിശ്വാസം നമുക്ക് അവസാനം വരെ കൂടെ നിൽക്കുമോ എന്ന് തോന്നി അവസാനം വരെ എന്ന് പറഞ്ഞാൽ മരിക്കുന്നവരെ കൂടെ നിൽക്കുമോ
മരിച്ചാ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? മരിക്കുന്നത് വരെ പിന്നെ പിന്നെ കൂടെ നിൽക്കും. മരിക്കുന്നവരെ കൂടെ നിൽക്കും. കട്ടക്ക് കൂടെ നിൽക്കും. കട്ടക്ക് പിടിച്ച് നിൽക്കുന്നു. എഗ്രിമെന്റ് കൊടുത്തോ? ഏ നിന്റെ വീട്ടിൽ പറഞ്ഞടാ. വീട്ടിൽ പറഞ്ഞ അവളെ വീട്ടിൽ പോയി കല്യാണം ഉറപ്പിച്ചിട്ടാണ് ഞാൻ വന്നത്. ആറു മാസം കൊണ്ട് പ്രേമിച്ച് കാര്യങ്ങൾ ഉറപ്പിച്ച് കല്യാണം കഴിക്കാൻ പോണ നിന്നിട്ടല്ലോ. നിനക്ക് കൂടുതൽ എന്ത് പറയാട്ടിരുന്നാടാ? എനിക്ക് അത്ര പറയാനുള്ളൂ. ആ വെച്ചതാണ് വെച്ചതാണ്. നമുക്ക് ഒരു കാര്യം നോക്കട്ടെ, ഈ ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് ചെല്ലണ സമയത്ത്, അതായത് പ്രത്യേകിച്ച് പറയത്തക്ക ജോലിയൊന്നും ഇല്ലാതെ ഇരിക്കുന്ന ഒരു സമയത്ത്, നമ്മളൊരു വീട്ടിലേക്ക് പെണ്ണ് ചോദിച്ചിട്ട് ചെല്ലണ സമയത്ത് അവര് ഈ ചെക്കന് മെച്ചൂരിറ്റി ഒന്നും ആയിട്ടില്ല എന്നൊരു പരാതി പറഞ്ഞില്ലേ? ശരീരമൊണ്ട് പിടിച്ചു നിൽക്കാനുള്ള കാര്യത്തൊക്കെ ഉണ്ട്. അത്ര ആ തന്റെ ഇടത്തിലാണോ ഒരു പെണ്ണ് തരാന്ന് ഉറപ്പിച്ചത്? വീട്ടിൽ പോയി വരാൻ ഞാൻ പറഞ്ഞു, അത്രയും ഗെറ്റ്സ് ഉണ്ട് എനിക്ക്. അതല്ല, നിനക്ക് ജോലി ചെയ്ത് ഇവിടെ പോറ്റാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടോ? ആ കാര്യത്തിൽ കോൺഫിഡൻസ് ഉണ്ട്. മുത്തിനോട് കയ്യടി കൊടുക്ക. കളി തുടങ്ങാണ്. ഏറ്റവും ആദ്യത്തെ ചോദ്യം എത്തുന്നു. പാട്രിക്കിനെ തേടി. ഫോൺ ഫോണില്ല. ഇപ്പൊ ഉപയോഗിക്കുന്ന ഫോൺ എന്താ? കൊള്ളൂലേ, ഇതാണ് എന്റെ ഫോൺ. ഇതും കൊണ്ടാണ് ആ പെൺകൊച്ചിനെ കല്യാണം ആലോചിക്കാൻ പോയതവൻ. ഞാനൊരു കാര്യം പറയട്ടെ, വല്ലവിന് പുല്ലു ആയിരുന്നു എന്നൊക്കെ കേട്ടിട്ടുള്ളൂ. ഈ ഫോൺ വെച്ചിട്ട് അവൻ ആറു മാസം കൊണ്ടൊരു പെൺകൊച്ചിനെ വീട്ടിലേക്ക് പോനെ. നീ മാസല്ലടാ, മരണമാസ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ആ കളർ ഫോൺ കിട്ടൂല. അവൾക്ക് കളർ ഫോൺ ഒക്കെ ഉണ്ടോ? അവൾക്ക് വല്ലപ്പോഴേക്ക് വാങ്ങിച്ചു കൊടുത്താൽ കാണും പഴയ ഫോണല്ല. പിന്നെ വീട്ടിൽ എറിയും, ഇങ്ങനെ എറിയും, വീട്ടിൽ കൊടുക്കും. അവരമ്മ എടുത്ത് എറി ഇങ്ങനെ തറയില്ല. തേങ്ങ ഉടക്കുന്ന അവരുടെ നാട്ടിൽ ഫോണാണ് ഉടക്കുന്നത്. ഇപ്പൊ അതാണ് പരിപാടി അവരെ വീട്ടില്. തീരുമാനമാക്കിയോ? നീ തീരുമാനമാക്കി? അതെ, നിന്റെ മനസ്സിൽ ആഗ്രഹം പറഞ്ഞാണോ? ഞാൻ ചങ്കുറപ്പോടുകൂടി അവരുടെ വീട്ടിൽ പോയി ചോദിച്ചു, അവർ കെട്ടിച്ചേരാന്ന് പറഞ്ഞു. നോക്കുന്ന നിന്റെ ആഗ്രഹം പറഞ്ഞാണോ? കാണട്ടെ, എല്ലാം കാണട്ടെ. അവര് ഞാൻ പോയി പറഞ്ഞു. ആണോ? പറഞ്ഞു അവരെന്നെ വിളിച്ചു, ഇങ്ങോട്ട് വിളിച്ചു. നമ്മൾ അങ്ങോട്ട് പോണ പരിപാടിയില്ല. ഇങ്ങോട്ട് വിളിച്ചു എന്ത് പറഞ്ഞു? എന്നെ കാണാൻ സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പോയി. ഇത്ര മര്യാദക്കാണോ പറഞ്ഞേ? ഇത്ര മര്യാദക്കാണോ വിളിച്ചിട്ട് പറഞ്ഞേ? ഇല്ല, അവിടെ ചെല്ലുമ്പോ കുറച്ചുകൂടെ ഡീസന്റ് ആവണം. എന്നിട്ട് ഞാൻ ഇങ്ങനെ പോയി കാര്യം പറഞ്ഞപ്പോ അവര് പറഞ്ഞു, അവര് നമ്മൾ പറയുന്ന അവര് എന്നെ കല്യാണം ഉറപ്പിച്ചു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നീ പെട്ടുപോയതാണോ? ചെറിയ രീതിയിൽ പെട്ടുപോയതാണ്. എവിടേക്ക്? എന്തൊക്കെ കൺഫ്യൂഷൻ? പറഞ്ഞേ പെട്ടുപോയെന്നല്ല, നമ്മൾ അകപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അതായത് സത്യത്തിൽ നിനക്ക് 100% ഇഷ്ടമുണ്ടോ? 100% ഇഷ്ടമുണ്ട്. തോൽവി ഞാൻ സമ്മതിച്ചു കൊടുത്തു. നിനക്ക് 100% ഇഷ്ടമാണ്. 100% ഇഷ്ടമാണ്. അതായതല്ലോ, ഇവന് ഇഷ്ടപ്പെട്ടു, അതിന് പിന്നാലെ അവൻ പെട്ടു. അതാണ് സംഭവം. സംഭവം അതാണ്. ഇഷ്ടപ്പെട്ടു പെട്ടു. ഇത് പിരിച്ചു നമ്മുടെ പ്രശ്നം. നിന്റെ മാസ് എൻട്രി എങ്ങനെയായിരുന്നു ആ വീട്ടിലേക്ക്? നെഞ്ചു മിരിച്ചു എന്നിട്ട് നീ ആദ്യം എന്താ പറഞ്ഞത്? നെഞ്ചു മിരിച്ചു കൂടെ ഒരു പയ്യനെ കൂടെ കൊണ്ടുപോയി ധൈര്യത്തിന്. എന്തേലും മടൽ ഇറക്കി എറിയണെങ്കിൽ ഒറ്റക്ക് പോണ്ടേ? ഇതിനൊക്കെ ധൈര്യമായിട്ട് നെഞ്ചു പിരിച്ച് ഒറ്റക്ക് പോണ്ടേ? എന്തിനാ കൂട്ടുകാരനെ കൊണ്ടുപോയത്? കൂട്ടുകാരനെ കൊണ്ടുപോയിട്ടും കാര്യമില്ല. പിന്നെ ഞാൻ തന്നെ ഒരു ഇതകത്ത് കൂട്ടുകാരനെ കൂട്ടിയിട്ട് നീ ആ വീടിന്റെ പടിവാതിൽക്കിലേക്ക് കയറുന്നു. മ്യൂസിക് ഇല്ല, ഞാൻ മനസ്സിൽ വിചാരിച്ചു മ്യൂസിക് പോട്ടെ. അങ്ങനെ കയറിയപ്പോ സാധാരണ രീതി കയറി സംസാരിച്ചു. കഥ പറയും, ഡ്രസ്സിൽ പറ. ഞാൻ ഇങ്ങനെ കയറി. അപ്പൊ അവര് ചോദിച്ചു, ആരാ അത്? ഞാൻ പറഞ്ഞു, ജെറിനെന്ന് പറഞ്ഞു. അപ്പോഴോ പറഞ്ഞു, ആ നിന്നെ കണ്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് നിങ്ങൾ തമ്മിൽ എങ്ങനെ ഇഷ്ടമായെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ വഴി വെച്ച് കണ്ട് ഇഷ്ടമായി. ബസ് സ്റ്റോപ്പിലും ചിരിച്ചപ്പോ ഞാൻ അറിയാതെ ചിരിച്ചു പോയി. അങ്ങനെയാണോ നീ പറഞ്ഞത്? ഇല്ല, അങ്ങനെ പറഞ്ഞില്ല. എല്ലാ കുറ്റം അവളുടെ തലയിൽ ഇട്ടോ? ഇല്ല ഇല്ല. അപ്പൊ നീ ഫോൺ നമ്പർ കൊടുത്ത കാര്യം പറഞ്ഞില്ലേ? പറഞ്ഞു. അപ്പഴോ? അപ്പം ഫോണ് ആദ്യം എടുത്ത് എറിഞ്ഞു പൊട്ടിച്ചു. പിന്നെ പിന്നെ സെറ്റ് ആയല്ല. പിന്നെ ഇപ്പൊ അങ്ങനെ എറിഞ്ഞു പൊട്ടിച്ച ഫോൺ സെറ്റ് ആയോ? ഇല്ല, ഞങ്ങള് സെറ്റ് ആയി. നിങ്ങള് സെറ്റ് ആയി? ഒന്നുകൂടെ സ്ട്രോങ് ആയി. ഓ, പിന്നെ ഞാൻ വേറെ ഫോൺ വാങ്ങിച്ചു കൊടുത്തു. ആ ഫോണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നു. ഇപ്പൊ ഫോണില്ല. അപ്പൊ നീ വാങ്ങിച്ചത്? അതെ, ഞങ്ങള് ഒരേപോലെ ഉറപ്പിച്ചു നിൽക്കുന്നു ചെങ്കറപ്പോടെ. അപ്പൊ വീട്ടുകാർ ഇതുവരെ സെറ്റ് ആയില്ല? സെറ്റ് ആയി. ആദ്യം ഫസ്റ്റ് ഇപ്പൊ ഫോൺ ഉണ്ടോ? എനിക്ക് മാത്രം ഫോൺ ഉണ്ട്. അവളുടെ കയ്യിൽ ഫോൺ ഉണ്ടോ? അവളുടെ ഫോൺ അവൾ ആന്റി വാങ്ങി വെച്ചിരിക്കുന്നു. ഈ കാര്യത്തിന് തന്നെ. പക്ഷെ അവര് അമ്മ സപ്പോർട്ടാണ്. നിന്റെ പ്രേമത്തിന് ഇപ്പൊ അവളുടെ വീട്ടിൽ നിന്ന് ആരൊക്കെ സപ്പോർട്ട് ഇല്ല? അവരമ്മ ചേച്ചിമാര്. അമ്മയും ചേച്ചി സപ്പോർട്ടാണ്. പിന്നെ ആന്റി അടുത്ത് പോയി പിന്നെ അല്ലാണ്ട് ആന്റി ഫോൺ കൊടുത്ത. അല്ല, ആന്റി വാങ്ങിച്ചു വെച്ചു, തിരിച്ചു കൊടുക്കുമായിരിക്കും, സമയമുണ്ട്. എന്തായാലും കാര്യങ്ങളൊക്കെ നന്നായി പോടാ. താങ്ക് യു. അതിക്കുള്ളൊന്നും പറയാനില്ല.